തൂക്കിപ്പാഞ്ഞു പോകുന്ന ട്രെയിൻ നമ്മൾ എല്ലാവരും കൗതുകത്തോടെ നോക്കാറുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ട്രെയിനിന്റെ വ്യത്യസ്തമായ ഹോണുകൾ? വ്യത്യസ്ത അവസരങ്ങളിലായി 11 വ്യത്യസ്ത ഹോണുകളാണ് ട്രെയിൻ മുഴക്കുന്നത്. ഇവയ്ക്ക് ഓരോന്നിനും ഓരോ അർത്ഥമാണ്. ഈ കുഞ്ഞു ഹോൺ മുഴക്കുന്നത് ട്രെയിൻ യാർഡിലെത്തി ശുചീകരണ പരിപാടികളെല്ലാം പൂർത്തിയായി എന്നറിയിക്കാനാണ്. ലോക്കോ പൈലറ്റ് 2 ചെറിയ ഹോണുകൾ മുഴക്കുന്നതിന്റെ അർത്ഥം ട്രെയിൻ പുറപ്പെടാൻ തയ്യാറായി, എല്ലാം ഓക്കെയാണെങ്കിൽ സിഗ്നൽ നൽകാൻ ഗാർഡിനെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. മൂന്ന് ചെറിയ ഹോണുകൾ വളരെ അപൂർവമായി മാത്രമേ കേൾക്കാറുള്ളൂ. ഏറ്റവും അത്യാഹിത ഘട്ടത്തിൽ മാത്രമാണിത്. ട്രെയിൻ എഞ്ചിന്റെ നിയന്ത്രണം ലോക്കോ പൈലറ്റിന്റെ കയ്യിൽ നിന്നും നഷ്ടമായെന്നും വേഗം വാക്വം ബ്രേക്ക് സംവിധാനം ഉപയോഗിച്ച് ട്രെയിൻ നിർത്തണമെന്ന് ഗാർഡിനെ അറിയിക്കാനാണ് ഈ ഹോൺ. നാല് ചെറിയ ഹോണുകൾ മുഴക്കുന്നതിനർത്ഥം ട്രെയിനിന് സാങ്കേതിക തകരാറുകൾ ഉണ്ടെന്നും അത് പരിഹരിക്കാതെ മുന്നോട്ട് പോകാനാകില്ലെന്നും അറിയിക്കാനാണ്. ഒരു നീണ്ട ഹോണും പിന്നാലെ ഒരു ചെറിയ ഹോണും മുഴക്കുന്നത് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ബ്രേക്ക് പൈപ്പ് സിസ്റ്റം സെറ്റ് ചെയ്യാൻ ഗാർഡിനെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ട്രെയിനിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ലോക്കോ പൈലറ്റ് ഗാർഡിനോട് സൂചിപ്പിക്കുന്നതിനാണ് 2 നീണ്ട ഹോണും 2 ചെറിയ ഹോണും മുഴക്കുന്നത്. നീണ്ട ഹോൺ മുഴക്കി ട്രെയിൻ സ്റ്റേഷനിലേക്ക് വരുന്നത് യാത്രക്കാർക്കുള്ള മുന്നറിയിപ്പാണ്. ഈ ട്രെയിൻ ഈ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഇല്ലെന്നും സുരക്ഷിതരായി മാറി നിൽക്കാനും അറിയിക്കുന്നതിനാണ് ഈ നീണ്ട ഹോൺ. നീണ്ട 2 ഹോണുകൾ മുഴക്കി ട്രെയിൻ കടന്നു പോകുന്നത് സിഗ്നലുകളിലാണ്. ആർക്കും അപായം ഉണ്ടാകാതിരിക്കാനാണ് ഈ നീണ്ട 2 ഹോണുകൾ മുഴക്കുന്നത്. 2 നീണ്ട ഹോണും ഒരു ചെറിയ ഹോണും മുഴക്കുന്നത് ട്രെയിൻ ഒരു പാളത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുമ്പോഴാണ്. ആരെങ്കിലും ചെയിൻ വലിക്കുകയോ ഗാർഡ് വാക്വം ബ്രേക്ക് ഉപയോഗിച്ച് ട്രെയിൻ നിർത്തുകയോ ചെയ്യുക. ഇങ്ങനെ 2 അവസരങ്ങളിൽ മാത്രമാണ് 2 ചെറിയ ഹോണും ഒരു ലോങ് ഹോണും മുഴക്കുന്നത്. അപകടം, ആക്രമണം അങ്ങനെ ഗുരുതരമായ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് 6 ചെറിയ ഹോണുകൾ മുഴക്കുന്നത്. ഇങ്ങനെ 11 തരം ഹോണുകളാണ് നമ്മൾ പലപ്പോഴായി കേൾക്കാറുള്ളത്.